Hi, welcome to the NS classes. We are going to learn the rectification of errors. Different types of errors. Main IT categories are 4 types of errors. Error of principle, error of omission, error of commission and compensating errors. 4 types of errors are main IT classification. Error of principle and accounts are prepared not according to double entry principle. Nammala double entry principle prakaram allade accounts keep cheedittu verna mistake neyana nammala error of principle nu parayunnathu. Adu main aayittu example parayanundengil the capital expenditure na nammala revenue expenditure aayi treat kiya. Allega revenue expenditure na capital expenditure aayi treat kiya. Adhe pole thane capital receipt na revenue receipt aayi treat kiya. Revenue receipt in a capital receipt at a treaty. Then the Udeshkana Namkunum knock up. If a capital expenditure, number revenue expenditure Akanu Jeku. If a capital expenditure, nona number Southern and purchase Idu. Southern and purchase Yanona purchase of a replant Nujeku. Purchase of a plant. And a plant purchase him a Shirikinum can then do under the plant account at two cash and unabandoned. Cash the plant and the plant in the number capital expenditure. This is a pagaram number purchases accounted to cash. Purchase number revenue expenditure. Either revenue expenditure and goods expenditure revenue expenditure and revenue income. Now, this is capital nature. Plant is capital. Revenue expenditure. Now, this capital expenditure is revenue expenditure. And revenue expenditure is capital expenditure. Now, the income is the capital receipt is revenue receipt. Now, capital receipt is sale of a plant. Plant is selling the cash account to plant. Revenue receipt is cash account to sales. That is, we have to sell our capital and sales our goods. So, we have to sell our double entry principle. We have to sell our error of principle. Okay? This is capital expenditure, revenue expenditure. So, we have capital receipt, revenue receipt. That is why we have to sell error of principle. Okay, this is the error of omission. Omission is the error of omission. Omission is the two type. One complete omission and one partial omission. One entry full entry. We goods sold. Cash sales, no, I ended full like the number of the omit. But complete omission. In a partial omission, goods sold to customer. Customer's account debtor to sales. And debtor's account debtor to sales. Not debited in customer. This customer account is not debited. That is the sales book. That is the sales book. Partial item is not partial item. That is the partial omission. Complete omission is full entry. Okay? That is the complete omission. Error of omission is not omitted. Error of commission. This is a little bit of item. Error of commission. We have a little bit of items. One is wrong figure in subsidiary book. Subsidiary books are wrong item figure. That is 800. We have 18. We have figure. Amount is wrong item. Okay? This is wrong casting in subsidiary book.
റോങ് കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ പറയില്ല ഓവർ കാസ്റ്റ് അണ്ടർ കാസ്റ്റ് എന്നൊക്കെ പറയില്ല. അതായത് ചില ഇത് രണ്ടു പ്രാവശ്യം എഴുതാം, ചില ഐറ്റംസ് രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുതാം, അതായത് റോങ് കാസ്റ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ്. ഓക്കെ, അത് ഒന്നുകിൽ കൂടുതൽ എഴുതാം അല്ലെങ്കിൽ കുറച്ചായിട്ട് എഴുതാം. ഇനി അടുത്തത് ട്രാൻസ്ലേഷൻ ഇൻ റോങ് സബ്സിഡറി ബുക്ക്. സബ്സിഡറി ബുക്സിലെ റോങ് ആയിട്ട് എഴുതാം. ഒരു റോങ് സബ്സിഡറി ബുക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പർച്ചേസ് എൻട്രി ആണെന്ന് വിചാരിക്കും. നമ്മൾ എന്ത് എഴുതും? പർച്ചേസസ് അക്കൗണ്ടേറ്റഡ് ടു സപ്ലൈ എന്ന് വരും. ഈ പർച്ചേസ് എൻട്രീനെ നമ്മൾ പോയിട്ട് എന്തായിട്ട് എഴുതും? സെയിൽസ് എൻട്രി ആയിട്ട് എഴുതും. അതായത് ആ ബുക്ക് തന്നെ വേറെയോ, പർച്ചേസ് എൻട്രീനെ നമ്മൾ സെയിൽസ് എൻട്രി എന്ന് പറയുമ്പോൾ പർച്ചേസ് എൻട്രി ആണെങ്കിൽ നമ്മൾ പർച്ചേസ് ബുക്കിൽ എഴുതണം, സെയിൽസ് എൻട്രി ആണെങ്കിൽ സെയിൽസ് ബുക്കിൽ എഴുതണം. അതങ്ങനെ ട്രാൻസാക്ഷൻ തന്നെ കംപ്ലീറ്റ്ലി റോങ് ആവുന്നത് തന്നെയാണ് നമ്മൾ ഈ ട്രാൻസാക്ഷൻ റോങ് സബ്സിഡറി. അതായത് കണ്ടോ, പർച്ചേസ് ബുക്ക് ഇൻസ്റ്റെഡ് ഓഫ് സെയിൽസ് ബുക്ക്. പർച്ചേസ് എൻട്രിക്ക് വേറെ നമ്മൾ സെയിൽസ് എൻട്രി ആയിട്ട് തന്നെ എഴുതാം, കംപ്ലീറ്റ്ലി റോങ് ആവാം. ഇനി എന്താണ് ഇറേഴ്സ് ഇൻ പോസ്റ്റിംഗ്? പോസ്റ്റ് ചെയ്യുമ്പോൾ ഇറർ വരാം. ഓക്കെ, പോസ്റ്റ് ചെയ്യുമ്പോൾ ഇറർ വരാം എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? ഇപ്പൊ നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്, പർച്ചേസസ് അക്കൗണ്ട് അറ്റാച്ച് ടു ആനന്ദ്, ആനന്ദിന്റെ പർച്ചേസ് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ ശരിക്കും എഴുതുന്നത് ആനന്ദ് അക്കൗണ്ട് അറ്റാച്ച് ടു, അല്ല സോറി, പർച്ചേസ് അക്കൗണ്ട് അറ്റാച്ച് ടു ആനന്ദ് എന്നാണ് ശരിക്കും എഴുതേണ്ടത്. അതിന് വരെ നമ്മൾ എഴുതാണ് പർച്ചേസസ് അക്കൗണ്ട് അറ്റാച്ച് ടു വേറെ ആരുടെയെങ്കിലും ബുക്കിലേക്ക് മാറ്റാം, ടു രമേഷ്, വേറെ എവിടേക്കെങ്കിലും വേറെ ഏതിലെങ്കിലും റോങ് ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാം. അതിനെയാണ് പറയുന്നത് ഇറേഴ്സ് ഇൻ പോസ്റ്റിംഗ്. ഇതൊക്കെ വരുന്നത് ഇറർ ഓഫ് കമ്മീഷനിലാണ്. ഓക്കെ, ഏതൊക്കെയാണ്? എന്താ പറയുക, റോങ് ആയിട്ട് എമൗണ്ട് എഴുതാം. ഓക്കെ, ഇപ്പോൾ ഒരു 1000 എന്നുള്ളതിന് വരെ 2000 എഴുതാം, അല്ലെങ്കിൽ 1000 എന്നുള്ളതിന് വരെ 10 എന്ന് എഴുതാം, എമൗണ്ട് റോങ് ആക്കാം. അല്ലെങ്കിൽ പിന്നെ റോങ് കാസ്റ്റിംഗ് ഇൻ സബ്സിഡറി ബുക്സ്, ഈ ബുക്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമ്മൾ സെയിം റിപ്പീറ്റ് ആവാം. പിന്നെ ട്രാൻസാക്ഷൻ ഇൻ റോങ് സബ്സിഡറി ബുക്ക്, ഇപ്പൊ പർച്ചേസ് എൻട്രീനെ സെയിൽസ് എൻട്രി ആക്കി എഴുതാം. അങ്ങനെയാണ് ബുക്കുകൾ തമ്മിൽ വ്യത്യാസം വരാം. ഇറർ ഇൻ പോസ്റ്റിംഗ്, അതായത് ഒരു അക്കൗണ്ടില് കറക്റ്റ് ആയിട്ട് ഒരു അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നതിന് വരാം, വേറെ ആരുടെയും അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യാം. അതൊക്കെ ഇറർ ഓഫ് കമ്മീഷനാണ്. ഇനി വരുന്നതാണ് കോമ്പൻസേറ്റിംഗ് എറേഴ്സ്. കോമ്പൻസേറ്റിംഗ് എറേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. ഇപ്പൊ നമ്മളൊരു ഡിസ്കൗണ്ട് അലവ്, ആർക്കെങ്കിലും എന്താ ഡിസ്കൗണ്ട് അലവ് ചെയ്തു എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തും? ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ട് അറ്റാച്ച് ടു ആനന്ദ് എന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ ഈ ഡിസ്കൗണ്ട് അലൗഡ് നമ്മൾ എഴുതാൻ വിട്ടുപോയി. 100 rupees ആണ് ഡിസ്കൗണ്ട് അലൗഡ്, അത് എഴുതാനായിട്ട് നമ്മുടെ നിന്ന് വിട്ടുപോയി. ഓക്കെ, ഇനി അതേപോലെ തന്നെ വേറൊരു ഇതും വരാണ്. ഇപ്പൊ ഒരു കമ്മീഷൻ നമുക്ക് റിസീവ് ചെയ്തു എന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് കമ്മീഷൻ റിസീവ് ചെയ്താൽ നമ്മൾ എന്ത് എഴുതും? ക്യാഷ് അക്കൗണ്ട് അറ്റാച്ച് ടു കമ്മീഷൻ റിസീവ്ഡ് അല്ലെ. ഇത് 100 ആണെന്ന് വിചാരിക്കും, ഇത് നമ്മൾ എഴുതാൻ വിട്ടുപോയി എന്ന് വിചാരിക്കും, കണ്ടോ. അപ്പൊ ഡെബിറ്റിനുള്ള ഒരു ഇത് വിട്ടുപോയി, ക്രെഡിറ്റിലുള്ളതും ഒരെണ്ണം വിട്ടുപോയി. അതായത് അത് കോമ്പൻസേറ്റ് ആയി. ഒരു ഡെബിറ്റ് പോയപ്പോൾ ഒരു ക്രെഡിറ്റും അതുപോലെ തന്നെ കോമ്പൻസേറ്റ് ചെയ്ത് പോയി. അതിനാണ് നമ്മൾ പറയാ കോമ്പൻസേറ്റിംഗ് എറേഴ്സ്. ഓക്കെ, അപ്പൊ 4 മെയിൻ ടൈപ്പ് ആണ് ഉള്ളത്. അപ്പൊ ഇത് മനസ്സിലാക്കിയിട്ട് പഠിക്കണം, കാരണം ഇത് എക്സാമിന് ചോദിക്കാറുണ്ട്, ഇന്ന ടൈപ്പ് ഏത് ഇതാന്നുള്ളത്, ഇററാന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് രണ്ടും എളുപ്പമാണ് ശരിക്കും, ഒമിഷനും എളുപ്പമാണ്, കോമ്പൻസേറ്റിംഗും എളുപ്പമാണ്. ഇറർ ഓഫ് പ്രിൻസിപ്പിളും മനസ്സിലാക്കി, പ്രിൻസിപ്പിൾ എന്ന് പറയുമ്പോൾ അറിയണം, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ, നേരെ റവന്യൂ എക്സ്പെൻഡിച്ചർ, അല്ലെങ്കിൽ നേരെ വൈസ് വേഴ്സ. ഓക്കെ, പിന്നെ ഇറർ ഓഫ് കമ്മീഷനിൽ കുറച്ചധികം ഉണ്ട്, നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് പഠിക്കണം. ഓക്കെ, ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ ബൈ.